ലോകത്ത് ഒരിക്കലും കേടായി പോകാത്ത ഒരേ ഒരു ഭക്ഷ്യവസ്തു ഏതാണെന്നറിയാമോ? അത് തേനാണ്. ഈജിപ്തിലെ പുരാതന ശവകുടീരങ്ങളിൽ നിന്ന് ഏകദേശം 3000 വർഷം പഴക്കമുള്ള തേൻ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിപ്പോഴും ഭക്ഷ്യയോഗ്യമായിരുന്നു. തേൻ കേടാകാത്തതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ രാസഘടനയാണ്. ഒന്നാമതായി, തേനിൽ ജലാംശം വളരെ കുറവാണ്, 17% മാത്രം. ഈ കുറഞ്ഞ ജലാംശം കാരണം ബാക്ടീരിയകൾക്കോ പൂപ്പലുകൾക്കോ അതിൽ വളരാൻ കഴിയില്ല. രണ്ടാമതായി, തേനീച്ചകൾ തേൻ ഉണ്ടാക്കുമ്പോൾ അതിലൊരു എൻസൈം ചേർക്കുന്നു. ഈ എൻസൈം സ്വാഭാവികമായി ഹൈഡ്രജൻ പെറോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് തേനിനൊരു ആൻറ്റിസെപ്റ്റിക് സ്വഭാവം നൽകുകയും മറ്റ് സൂക്ഷ്മജീവികൾ വളരുന്നത് തടയുകയും ചെയ്യുന്നു. അതിനാൽ ശരിയായ രീതിയിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തേൻ എന്നെന്നും കേടുകൂടാതെയിരിക്കും.